Hi friends, welcome to Mehus World. എല്ലാവർക്കും സുഖമാണോ സന്തോഷമാണോ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ സെർബിയയിലുള്ള കാർ മ്യൂസിയത്തിൽ പോയ വിശേഷങ്ങളാണ്. അവിടെ ഞാൻ ഫുള്ളും വെറൈറ്റി കാറുകൾ കണ്ടു. ഞങ്ങൾ നടന്നാണ് മ്യൂസിയത്തിൽ പോയ കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴാണ് ഈ വാട്ടർ ഫൗണ്ടൻസ് ഒക്കെ ഞാൻ കണ്ടത്. Very beautiful അല്ലേ? ഇത് നോക്കൂ, കുറെ പീജിയൻസ്. ഞാൻ അതിനൊക്കെ ഫുഡ് കൊടുത്തു. ഇതാണ് കാർ മ്യൂസിയം. ഇതൊക്കെ സ്മോൾ ടോയ് കാറുകളാണ്. സൂപ്പർ വലിയ കാറൊക്കെ അകത്തുണ്ട്. ഞങ്ങൾക്ക് പാസ് കിട്ടി, അകത്തേക്ക് പോവുകയാണ്. ഇനി നമുക്ക് മ്യൂസിയത്തിലുള്ള കാറുകളൊക്കെ കാണാം.